കഴിഞ്ഞ ദിവസം നമ്മുടെ ബി ജെ പി എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന ഒരു ദേശീയ പാർട്ടിയാണ്. കേരളത്തിൽ വലിയ ആളുകളൊന്നും ഇല്ലെങ്കിലേ അതൊരു ദേശീയ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഭരണ സ്ഥിരാകേന്ദ്രമായ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റ് വി വി രാജേഷ്, അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. വക്കീൽപ്പണിക്ക് പോകുന്നില്ലെങ്കിലും കോടതിയുടെ വരാതെ കയറുന്നില്ലെങ്കിലും അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. LLB പാസ്സായ ആളാണ്. LLB പാസ്സായി എൻറോൾ ചെയ്താൽ അദ്ദേഹം ഒരു അഭിഭാഷകനാവും പേരിൽ. കൗൺസിലിലും മത്സരിക്കുകയും ചെയ്തല്ലോ. ആ ഇപ്പം മത്സരിച്ച് പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. BJP നേതാവാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറാവാനായിട്ട് മത്സരിച്ച ആളാണ്. കാരണം മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP പറഞ്ഞെന്താണ്, ഇനി അടുത്ത തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിക്കാൻ വരുമ്പോൾ സ്വീകരിക്കുന്നത് BJP ചെയർമാനായിരിക്കും, മേയറായിരിക്കും. അങ്ങനെ മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ് വി രാജേഷ്. അങ്ങനെ BJP ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ മേയറാകാം എന്നുള്ള ധാരണയിൽ തന്നെയാണ് രാജേഷ് മത്സരിച്ചത്. അതെ, നെടുമ്പങ്ങാട് ഉള്ള രാജേഷ് സ്ഥിരമായി ഇവിടെ വന്ന് പൂജപ്പുരാ ഭാഗത്ത് ഇവിടെ താമസം വഞ്ചിയൂർ ആ താമസിക്കുകയും പിന്നെ പൂജപ്പുരപ്പട്ടിയെ ചേർക്കുകയും ഒക്കെ ചെയ്ത് തീവ്ര രീതിയിൽ അത് ഒരു മത്സരത്തിന് തയ്യാറെടുക്കുകയൊക്കെ ചെയ്തത് മുന്നിൽ കണ്ടുകൊണ്ട് നല്ലൊരു ചെറുപ്പക്കാരനാണ്, വളർന്നു വരുന്ന ഒരു യുവാവാണ്, രാഷ്ട്രീയക്കാരനാണ്, അതൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇച്ചിരി അവിവേകം കൂടിപ്പോയി. ചില സമയത്ത് പുള്ളിയുടെ ഒരു നട്ട് ലൂസായി കിടക്കുകയാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു അപക്വമായ വർത്തമാനമാണ്. അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ നിന്നാണ് രാജേഷിനെ ആളുകൾ ഏതെങ്കിലും തരത്തിൽ രാജേഷിനെ ഇഷ്ടപ്പെടാതെ അല്ലെങ്കിൽ രാജേഷിനെ വെറുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിൽ നിന്നാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് പറഞ്ഞു. കമൻ്റല്ല, ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത്. ഇവിടുത്തെ മേയർ ആര്യ രാജേന്ദ്രൻ, നമുക്കറിയാമല്ലോ മേയറെക്കുറിച്ച്. മേയർ ഏറ്റവും പ്രായം കുറഞ്ഞ, ഈ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. അതും തിരുവനന്തപുരം സിറ്റിയിലെ കോർപ്പറേഷൻ്റെ മേയർ. അത് CPM കണ്ടെത്തിയത്, CPMൻ്റെ തീരുമാനം ഒട്ടും പരാജയമായില്ല, അത് വളരെ കൃത്യമായിരുന്നു എന്ന് വേണം കരുതാൻ. ആര്യരാജേന്ദ്രൻ പ്രായത്തിൽ ചെറുതാണെങ്കിലും ആര്യരാജേന്ദ്രൻ്റെ കഴിവുകൾ, അത് ഒരു മുതിർന്ന ആളുകളെ പോലെ അത്ര പക്വമായിട്ടാണ് ആര്യരാജേന്ദ്രൻ പെരുമാറുക. ആ തുടക്കത്തിൽ ചില വീഴ്ചകളുണ്ടായി, അത് പാർട്ടി തന്നെ തിരുത്തുകയും ഇപ്പോൾ അതൊരു ഒരു നല്ല പക്വത വന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ്. പെരുമാറ്റങ്ങൾ, സംസാരങ്ങൾ മാറ്റി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീ ഒരുപാട് മാറ്റം വന്നു. അപ്പോഴാണ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെയൊക്കെ വീടുകളില് പിന്നെ സ്ത്രീകൾ, നമ്മുടെ ഭാര്യമാരും അമ്മമാരും കുട്ടികളും ഒക്കെ അതുപോലെ ഇഷ്ടപ്പെടുന്നു. ജനകീയ പ്രശ്നങ്ങളിലുള്ള ഇടപെടൽ എല്ലാവർക്കും മതിപ്പുളാകുന്ന തരത്തിലുള്ള ഇടപെടലുകളും നടത്തി. അപ്പോഴാണ് ഈ രാജേഷിൻ്റെ, രാജേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുലകുടി മാറാത്ത കുഞ്ഞുങ്ങളെ ആണ് ഭരണം, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത്. അവരുടെ ഭരണപരാജയത്തെ അടിച്ചൊതുക്കാനും മറ്റുള്ളവരുടെ മേളിൽ കൊണ്ടുവന്നിട്ട് അവരെ പിന്നെ പഴിചാരി രക്ഷപ്പെടാമെന്നും കരുതണ്ട എന്നൊക്കെ പറഞ്ഞൊരു ഒരു സ്റ്റേറ്റ്മെൻ്റ് അദ്ദേഹം പറഞ്ഞു. അത് കേരള സമൂഹം അദ്ദേഹത്തെ വളരെയേറെ എന്ന് പറഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ രാജേഷിനെതിരെ പൊങ്കാലയായിരുന്നു. അങ്ങനൊരു പരാമർശം ഒരിക്കലും പാടില്ലായിരുന്നു മുലകുടി. പക്ഷേ അതിന് ആര്യ രാജേന്ദ്രൻ പറഞ്ഞ മറുപടി വളരെ കൃത്യമായി. ആര്യരാജേന്ദ്രൻ പറഞ്ഞെന്ന് പറയാം, ഞാനതിന് മറുപടി പറഞ്ഞാൽ എൻ്റെ പ്രസ്ഥാനത്തോടും എൻ്റെ മാതാപിതാക്കളോടും അവന് പോലും പൊറുക്കത്തില്ല, അവരോട് ചെയ്യുന്ന തെറ്റാണ്. അതുകൊണ്ട് ഞാൻ മിണ്ടുന്നു. ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ പൊതുജനത്തിനറിയാം. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ പൊതുജനത്തിനറിയാം. ഞാനത് ഓർമ്മിപ്പിച്ച് ഒന്നുകൂടെ ഇതാക്കണ്ട, അത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പിന്നെ BJP എന്ന രാഷ്ട്രീയ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം, അത് അങ്ങനെയായിരിക്കും പുള്ളിയെ പഠിപ്പിച്ചത് എന്നൊക്കെയുള്ള നല്ല ആ മറുപടി ഒന്ന് കേൾക്കണം. ആ മറുപടി കേട്ടോട് മറുപടി അല്ലെ, ഇത് കേട്ട രാജേഷിൻ്റെ ഈ മറുപടി കേട്ടാൽ തോന്നും ഈ യുവാക്കളും അല്ലെങ്കിൽ യുവതികളൊന്നും രാഷ്ട്രീയത്തേക്ക് വരാൻ പാടില്ല, അവരിതുപോലെ അധികാര സ്ഥാനങ്ങളിലേക്ക് അവരെപ്പോഴും മുല പിടിച്ച് പിന്നെ വീട്ടിൽ ഇരിക്കണം. അതെ, അമ്മമാരുടെ ഒക്കത്ത് തന്നെ ഇരുന്നോണം. ഇപ്പം തന്നെ അല്ലെ, നമുക്കൊരു ഉദാഹരണം പറയാമല്ലോ. പിന്നെ രാഹുല്,
രാഹുലും ഒരു വളരെ യങ് അല്ലേ, വളരെ ചെറുപ്പമല്ലേ. അപ്പൊ രാഹുൽ വന്നതിനെ നമുക്ക് ബി ജെ പിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ആർക്കെങ്കിലും ഇതുവരെ മാറി നിന്നുകൊണ്ട് കുറ്റം പറയാനാവും? രാഹുൽ പിന്നെ വലിയ പ്രായമില്ലാതെന്നുള്ളതല്ലാതെ അയാൾ അദ്ദേഹം കുറച്ചൊരു പിന്നെ യങ്ങാണ്, ആ ഒരു എനർജറ്റിക് സ്വഭാവം അദ്ദേഹത്തിനുണ്ട്, അത് നമ്മൾ കാണണ്ടേ. അല്ല, ആര്യ രാജേന്ദ്രൻ മേയറായി കഴിഞ്ഞാൽ ഉടൻ ഇവിടെ ആകാശം വരും. രാജേഷൻ എന്തോ പ്രായമുണ്ട്, രാജേഷ് ചെറുപ്പക്കാരല്ലേ. അതെ, അതാണ് രാജേഷിന് പിന്നെ മത്സരിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കാൻ എന്താണ് യോഗ്യത? അപ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിടുന്ന ആ വാർഡിലെ ആ ഡിവിഷനിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടത് രാജേഷിനിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അദ്ദേഹം അവസരത്തിനൊത്ത് ഉയരും, ആ ഡിവിഷനിലെ ആളുകളുടെ കാര്യങ്ങൾക്കെല്ലാം കൂടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് ജനങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റായി. അല്ല, കേരള അയാളെ കോർപ്പറേഷനിൽ തിരഞ്ഞെടുത്ത് വിട്ടത് ജനങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അല്ല, ഇപ്പൊ രാജേഷിന്റെ പാർട്ടിയിൽ സുഷമ സ്വരാജ് എന്ന് പറഞ്ഞ ഒരു നേതാവ് ഉണ്ടായിരുന്നു, അവർ മരിച്ചു. അവർ 26-ാമത്തെ വയസ്സിൽ MLA ആവുകയും പിന്നെ ഹരിയാന സംസ്ഥാനത്തിന്റെ മന്ത്രിയാവുകയും ഇന്ത്യയിലെ വാജ്പേയി സർക്കാരിൽ ജനസംഘത്തിൽ നിൽക്കുമ്പോൾ അല്ല നിൽക്കുമ്പോൾ വാജ്പേയി സർക്കാരിൻ്റെ പിന്നെ മന്ത്രിസഭയിൽ ചേരുകയും ഒക്കെ ചെയ്ത ആളാണ്. അവർ പിന്നീട് അവർക്ക് പിന്നെ അസുഖം വന്നാണ് അവർ മരിച്ചു വരുന്നത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA ആയി പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് സുഷമ സ്വരാജ്. അവരുടെ കഴിവിൻ്റെ മുന്നിൽ ആർക്കും പഞ്ചപുച്ഛം അടക്കി നിൽക്കാനേ പറ്റും. അങ്ങനെ രാജ്യത്ത് എത്രയോ പേര്. അത് വേണ്ട, നിങ്ങളുടെ നാട്ടുകാരൻ കൊട്ടാരക്കര ബാലകൃഷ്ണൻ പിള്ള, അയ്യോ എത്ര വയസ്സിലാണ് അദ്ദേഹം മത്സരിച്ച്? മാത്യു ടി തോമസ് ാണ് ബാലകൃഷ്ണപിള്ളയാണ് ഏറ്റവും നമ്മുടെ നിയമസഭാ രേഖകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ. അപ്പൊ ഇവരൊക്കെ മോശക്കാരാണെന്ന് പറയാനൊക്കെ പോകും. അവർ 25-ാമത്തെ വയസ്സിൽ MLA ആയതുകൊണ്ട് ഇവിടെ വല്ലതും തകർന്നു പോയോ? അവർ രണ്ടുപേരും മന്ത്രിമാരായി ഏറ്റവും നല്ല മന്ത്രിമാരെന്നുള്ള കഴിവ് തെളിയിച്ചവരല്ലേ ബാലകൃഷ്ണപിള്ളയും മാത്യു ടി തോമസും? ഒരു കുഴപ്പവും വന്നില്ലല്ലോ. അപ്പം ഈ പാലുകൂടി മാറാത്ത ഈ ആ പ്രയോഗം വളരെ അപക്വമായി പോയി. ഒരു ഒരു രാഷ്ട്രീയ നേതാവിന് BJP പോലുള്ള ഒരു കക്ഷിയുടെ ജില്ലാ പ്രസിഡന്റാണ്, പ്രാദേശിക നേതാവല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജേഷ് തീർച്ചയായിട്ടും ആ പദപ്രയോഗം തീർച്ചയായിട്ടും മോശമായി തിരുത്തേണ്ടതാണെന്നാണ് പിന്നെ ആളുടെ അഭിപ്രായം. കാരണം അങ്ങനെ ഒരു അഭിപ്രായം ഒരു പിന്നെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പറയാൻ പാടില്ല. അത് ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു സഹോദരിയുടെ പ്രായമല്ലോ. അത് ഒരിക്കലും പറയാൻ പാടില്ല. അത് അറിഞ്ഞ ഒരു മേയറാണ്, കോർപ്പറേഷന്റെ മേയറാണ്. ഇന്ന് വരെ ആ കോർപ്പറേഷൻ നല്ല രീതിയിൽ ഭരിക്കാൻ ഇവർ സമ്മതിച്ചിട്ടില്ല. അതാണ് അതിന്റെ ഒരു എന്തോ ഒരു ബഹളമാണ്. കൗൺസിൽ കൂടാൻ പറ്റത്തില്ല. കൗൺസിൽ കൂടിയാൽ ആ ഉടനെ ബഹളമാണ്. എന്തെങ്കിലും വിഷയം എടുത്തിട്ട് ബഹളമാവും, അവരിറങ്ങിപ്പോവും. നല്ല രീതിയിലൊരു കൗൺസിൽ, പൂർണ്ണമായി ഒരു കൗൺസിൽ. അല്ല, ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവർക്ക് ആരെങ്കിലും ഭൂരിപക്ഷം കൊടുത്ത് ഇവിടെ ഭരിക്കാനായിട്ട് പിന്നെ BJP ഭരണം വന്നാൽ ഇത് എന്തായിരിക്കും സ്ഥിതി ഇവിടുത്തെ? ഒരു നേരെ ചൊവ്വയെ ഭൂരിപക്ഷം കിട്ടിയ ഒരു കൂട്ടരെ ഭരിക്കാൻ അനുവദിക്കാതിരിക്കുക, ഭരണം സ്തംഭിപ്പിക്കുക, എന്നിട്ട് ആവശ്യമില്ലാത്ത വാദകോലാഹലങ്ങൾ ഉണ്ടാക്കുക, അവർക്ക് അധികാരം കിട്ടി വന്നു കഴിഞ്ഞാൽ അവരെന്തായിരിക്കും ചെയ്യുക? അത് മനസ്സിലാക്കട്ടെ. അപ്പം അത്രമാത്രമാണ് BJP ഇവിടുത്തെ പ്രകടനവും അവരുടെ മനസ്സിലിരിപ്പും. അതാണ് നമ്മൾ കാണേണ്ടത്. ഇത് ജനങ്ങൾ കാണുന്നതുകൊണ്ട് മാത്രമാണ് കാണുന്നു എന്നതും അവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. രാജേഷ് കുറച്ചുകൂടി പക്വമായിട്ട് പെരുമാറുന്നത് നന്നായിരിക്കും. അതാണ് അതെ, നമുക്ക് പറയാനുള്ള ഒരു ഉപദേശം, അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയ ഒരു ഉപദേശം അത്രേ ഉള്ളൂ. പക്വമായിട്ട് പെരുമാറുക, അങ്ങനെ ചിന്തിക്കുക, മറ്റുള്ളവരെ ഇതുപോലെ ആക്ഷേപിക്കാതിരിക്കുക.